നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ ഇന്ന് രാവിലെയും അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് അവസരങ്ങൾ നൽകിയതിനായി 1000 നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അതൊരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ അഭിഷേകം എന്നും നിങ്ങൾക്ക് ഒരു കോട്ടയായി, മതിലായി, അതൊരു സങ്കേതമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്താവിഷയം അപ്പോസ്തല പ്രവൃത്തി 12:7 നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധി സ്തോത്രം ചെയ്യും. യേശുവിൻ്റെ ശിഷ്യന്മാരാണല്ലോ, 12 ശിഷ്യന്മാരിൽ ഒരുവനാണ് പത്രോസ് എന്ന് നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ സഭയെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹെരോദാവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ദൈവസഭയെ പീഡിപ്പിച്ചുകൊണ്ട് ദൈവസഭയുടെ മുന്നിൽ നിൽക്കുന്നവരെ, ദൈവവേല ചെയ്യുന്നവരെ, വെളിപ്പാടി നിൽക്കുന്നവരെ തകർക്കുന്ന ഒരു കാലഘട്ടം. അപ്പോസ്തല പ്രവൃത്തി 12 നമ്മൾ കാണുന്നു, ഹെരോദാവ് സഭയെ പീഡിപ്പിക്കേണ്ടതിന് കൈ നീട്ടി. യോഹന്നാൻ്റെ സഹോദരനായ യാക്കോവിനെ അവർ വാളുകൊണ്ട് ക്ഷണത്തിൽ കൊന്നുകളഞ്ഞു. പത്രോസിനെയും യോഹന്നാനെയും ഒന്നിച്ചാണ് പിടിച്ചത്. പത്രോസ് പ്രസംഗിക്കുന്നവനും യോഹന്നാൻ പ്രാർത്ഥിക്കുന്നവനുമായിരുന്നു. പ്രാർത്ഥിക്കുന്നവൻ്റെ തല വെട്ടി, പ്രസംഗിക്കുന്നവനെ കാരാഗ്രഹത്തിനകത്തടച്ചു. അടുത്ത ദിവസം പെരുന്നാളായതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞ് പത്രോസിനെ തീർത്ത് കളയാൻ ഹെരോദാവ് വിധി എഴുതി. പൗലോസിനെ തീർക്കുക, കൊന്നുകളയുക. എന്നാൽ തല വെട്ടുന്നതിൻ്റെ തലേ രാത്രിയിൽ പൗലോസ് സുഖമായി ഉറങ്ങി. അവിടെ കാണുന്ന അങ്ങനെയാണ്, അർദ്ധരാത്രി പത്രോസ് 2 ചങ്ങനകളാൽ ബന്ധിക്കപ്പെട്ടവനായി 2 പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. 6 വായിക്കുന്നു, ഉറങ്ങുകയായിരുന്നു. എവിടെയാ ഉറങ്ങുന്നത്? കാരാഗ്രഹത്തിൽ. കാരാഗ്രഹത്തിൽ എങ്ങനെയാണ് അവൻ ഉറങ്ങുന്നത്? 2 ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുക മാത്രമല്ല, 2 പടയാളികളുടെ നടുക്ക്. ഇതിനെ സൂക്ഷിക്കാൻ 2 പടയാളികൾ ഇടത്തും വലത്തും നിൽപ്പുണ്ട്. 2 ചങ്ങലകൾ അവനെ ബന്ധിച്ചിട്ടിരിക്കുക. ഈ ചങ്ങലധാരിയായി 2 പടയാളികളുടെ സൂക്ഷിപ്പോടുകൂടെ തടവറയിൽ കിടക്കുന്ന പത്രോസിനെ നാളെ കൊല്ലുകയാണ്. നാളെ വാളുകൊണ്ട് തല വെട്ടുകയാണ്. എങ്ങനെ? യോഹന്നാൻ്റെ സഹോദരനായ യാക്കോവിനെ എങ്ങനെ കൊന്നോ അതേപോലെ നാളെ യാക്കോവിൻ്റെ തല വെട്ടിയതുപോലെ നാളെ പത്രോസിൻ്റെ തലയും വെട്ടുകയാണ്. എന്നാൽ അവിടെ വളരെ ചിന്തനീയമായൊരു വിഷയം, ഞാനോ നിങ്ങൾക്കോ ഏതെങ്കിലും ഒരു വലിയ പ്രതിസന്ധി ജീവിതത്തിൽ വരുമ്പോൾ താങ്ങാൻ കഴിയാത്ത ഒരു കഷ്ടത, ഒരു കണ്ണുനീര് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മളെങ്ങനെ ഉറങ്ങും? പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദേവദാസനെ ഉറങ്ങിയിട്ട് നാള് കുറയായി. ഇന്നലെയും മീറ്റിങ്ങിൽ, ചർച്ചയിൽ വന്ന ഒരു സഹോദരി എന്നോട് പറഞ്ഞത്, ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കണ്ണിൽ ഉറക്കം വരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത ശരീരത്തിൽ വന്നിട്ട് ശരീരം ബലക്ഷയം സംഭവിക്കുന്നത് പോലെ തോന്നുകയും, അല്ലെങ്കിൽ കണ്ണടയ്ക്കുമ്പോൾ എന്തോ ഒരു ആദി മനസ്സിനകത്ത് വന്നിട്ട് ഭയം വരികയും, നാളെക്കുറിച്ചുള്ള ചിന്തകൾ, മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, ശരീരത്തെക്കുറിച്ചുള്ള ചിന്തകൾ, കടഭാരത്തെക്കുറിച്ചുള്ള ചിന്തകൾ,
മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളിക്കുന്ന പ്രതിസന്ധികളെ നോക്കിയുള്ള ചിന്തകൾ നിമിത്തം ഉറങ്ങുവാൻ കഴിയുന്നില്ല എന്നതുപോലെ ഇവിടെ പത്രോസിനെ നിങ്ങൾ നോക്കൂ. ഒരു കാരണവശാലും ഉറങ്ങാൻ പറ്റാത്ത രാത്രിയാണ്. കാരണം പത്രോസിനറിയാം നാളെ എൻ്റെ തല വെട്ടുകയാണ്, ഹേരോദാവ് നശിപ്പിക്കും, കൊല്ലാൻ വേണ്ടി പിടിച്ചിട്ടിരിക്കുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മളാണെ ഉറങ്ങാൻ പറ്റുമോ? നമ്മളെ ഒരാൾ കൊല്ലാൻ വേണ്ടി ഒരു മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുക, നാളെ നമ്മളെ തീർക്കുക, നമ്മളെ വാളുകൊണ്ടോ വെട്ടിക്കൊല്ലുക അല്ലെങ്കിൽ തോക്ക് വെച്ച് വെടി വെച്ച് നമ്മളെ കൊല്ലുക എന്നിരിക്കട്ടെ. എങ്ങനെയാണ് നമ്മളെ കൊല്ലുക എന്ന് വെച്ചു? നമ്മൾ ഈ രാത്രിയിൽ ഉറങ്ങും, നമുക്ക് പരവേശമായിരിക്കും, ആദിയായിരിക്കും, മരണഭീതിയായിരിക്കും. രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ആ മുറിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് എന്ത് ചെയ്യും? കറങ്ങും. കാരണം മരണമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇതേപോലെ പത്രോസിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് തല വെട്ടുന്ന ഒരു സാഹചര്യമാണ്. ഒറ്റ വെട്ടിന് തല രണ്ടാകും, ഉടലും തലയും രണ്ടായി കിടന്ന് പിടയ്ക്കും. ഈ ഒരു വലിയ ക്രൂരതയ്ക്ക് പത്രോസ് ഇരയാകാൻ പോവുകയാണ്. പക്ഷെ ഒരിക്കലും പത്രോസിന് ഉറങ്ങാൻ പറ്റില്ല മാനുഷിക അർത്ഥത്തിൽ ചിന്തിച്ചാൽ. എന്നാൽ ഒരു ദൈവപൈതനെ സംബന്ധിച്ച് അങ്ങനല്ല. അവിടെയാണ് നാം വിശ്വസിക്കേണ്ടത്. ഒരു ദൈവപൈതന് പ്രശ്നങ്ങൾ ഇല്ല എന്നല്ല, പ്രതികൂലങ്ങൾ ഇല്ല എന്നല്ല, വേദന ഇല്ല എന്നല്ല. ലോകമനുഷ്യനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രതികൂലങ്ങളും വെല്ലുവിളികളും പരിഹാസങ്ങളും ദുഃഖങ്ങളും ഒക്കെയുള്ളത് ഒരു ദൈവപൈതലാണ്. ദൈവപൈതലാണ് ഒറ്റപ്പെടുന്നത്, ആരും കൂടെ കാണത്തില്ല. തകർന്നു പോകുന്നു എന്ന് തോന്നലുണ്ടാകുന്ന ചില ദൈവമക്കളുണ്ട്. പക്ഷേ അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ, അതിൻ്റെ നടുവിലും ഉറങ്ങാൻ പറ്റുന്നു, അതിൻ്റെ നടുവിലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നു. എനിക്കറിയാം 88 ലക്ഷം രൂപ കടം തലയ്ക്ക് കയറി നിന്ന് നിൽക്കുന്ന ഒരു അച്ഛനെ എനിക്കറിയാം. റാന്നിക്കാരനാണ്, ചെത്തോങ്കരക്കാരനാണ്. 88 ലക്ഷം രൂപ തന്നെ കടമുണ്ട്. 2 കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച കടം, 1 ബിസിനസ് നടത്തിയ കടം. ഈ കടങ്ങൾ നിമിത്തം 88 ലക്ഷം രൂപ വന്നിട്ട് തൻ്റെ വീട്ടിൽ ജപ്തി നോട്ടീസ് വരെ വന്നു. ഒരിക്കൽ ഓടി ചർച്ചിൽ വന്ന് പറഞ്ഞു, ദേവദാസനെ പ്രാർത്ഥിക്കണം, ജപ്തി നോട്ടീസ്. അദ്ദേഹം ഫോണിനകത്ത് ആ ജപ്തി നോട്ടീസ് ഒട്ടിച്ചത്, തൻ്റെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് ജപ്തി നോട്ടീസ് ഒട്ടിച്ചത് ഫോണിൽ പടം എടുത്തുകൊണ്ട് എൻ്റെ അടുക്കൽ ഓടി വന്നു. ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് കീറിക്കളയും, ഒരിക്കലും കർത്താവ് ഇത് അനുവദിക്കത്തില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും പ്രശ്നമുണ്ടെങ്കിലും പാസ്റ്റർ എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല, അതാണ് വേറെ രസം. എനിക്ക് ടെൻഷൻ അങ്ങനെ വരുന്നില്ല. നേരത്തേക്ക് എനിക്ക് ടെൻഷൻ വരുമായിരുന്നു, ആഹാരം കഴിക്കാൻ വയ്യ, കിടന്നുറങ്ങാൻ വയ്യ, വൈഫിനോട് ദേഷ്യപ്പെടും, മക്കളോട് ദേഷ്യപ്പെടും, കൈ കിട്ടുന്ന വലിച്ചെറി ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ 88 ലക്ഷം രൂപ കടം വന്നിട്ടും എനിക്ക് കോപിക്കണം തോന്നുന്നില്ല, എൻ്റെ മനസ്സ് ഇടിയുന്നില്ല, എന്തോ ഒരു ബലം എൻ്റെ മേൽ പകരുന്നു. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കാൻ വന്നാണെങ്കിലും അദ്ദേഹം എന്നെ ധൈര്യപ്പെടുത്തുന്നവർക്ക് സംസാരിക്കുന്നത്, അതാണ് ഒരു ദൈവവൈദ്യലിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പ്രശ്നങ്ങൾ നമുക്കുണ്ട് പ്രിയരെ, ഈ ലോകം നമുക്ക് ശാശ്വതമല്ല. ഈ ലോകത്തെ ദുഃഖങ്ങളും വെല്ലുവിളികളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പിന്തുടരും. പക്ഷേ നാം ഒരു ദൈവ പൈതലാണെങ്കിൽ, കർത്താവിൻ്റെ മകനാണ്, മകളാണ് നിങ്ങളെങ്കിൽ ഇതിൻ്റെ നടുക്കും നിങ്ങൾ സന്തോഷിക്കും, ഇതിൻ്റെ നടുക്കും നിങ്ങൾ ദൈവത്തെ ആനന്ദിക്കും. ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോട് പറയാം, പ്രശ്നങ്ങളെ നിങ്ങൾ കീഴ്പ്പെടുത്തണം, പ്രശ്നങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തരുത്. പ്രതികൂലങ്ങളെ നിങ്ങൾ കീഴ്പ്പെടുത്തണം, പ്രതികൂലങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തരുത്. കർത്താവിൽ ആശ്രയം നിങ്ങൾ വാങ്ങിക്കണം, ദൈവത്തോടത് നിങ്ങൾ ചോദിച്ചു വാങ്ങണം. ദൈവം അത് നിങ്ങളുടെ മേൽ പകരും. നിങ്ങൾ ഒരു കാരണവശാലും തകർന്ന് മുടിഞ്ഞ് പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ വിശ്വാസത്തോട് ഞാൻ പറയാം, പത്രോസ് ഉറങ്ങിയതുപോലെ നിനക്ക് ഉറങ്ങുവാനൊരു അഭിഷേകം ഇന്ന് പകൽ നീ വാങ്ങിക്കുക. ഒരുപക്ഷെ നീ നിത്യരോഗിയായിരിക്കാം, ഒരുപക്ഷെ നീ ഒരു സർജറിക്ക് വിധേയപ്പെട്ട വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ നിൻ്റെ ജീവിതത്തിൽ വലിയ കടങ്ങൾ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ മക്കളുടെ വിഷയത്തെ ഓർത്ത് കലങ്ങിമറിയുന്ന ഒരു അന്തരീക്ഷമായിരിക്കാം വീട്ടിൽ. വീട്ടിൽ ഇന്ന് വരെ ഒരു ഗതി ഉണ്ടാകാൻ പറ്റാതെ ഗതികെട്ട ഒരു അനുഭവമായിരിക്കാം ജീവിതത്തിലുള്ളത്. എന്നാൽ ഇതിനകത്ത് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന നിലയിൽ നിങ്ങൾ ജീവിക്കേണ്ടതിന് ദൈവസാന്നിധ്യം നിങ്ങൾ ദൈവത്തോട് ചോദിച്ചു വാങ്ങുക. ഇവിടെ ഇത് പത്രോസ്
രണ്ട് ചങ്ങലകൾ ധരിക്കപ്പെട്ടവനായി. രണ്ട് പടയാളിയുടെ നടുക്ക് അവൻ ഉറങ്ങി എന്നാണ് വായിക്കുന്നത്. രണ്ട് ചങ്ങലകൾ, ഇടത്തെ കാലിനൊരു ചങ്ങല ക്രോസ് ചെയ്താൽ അത് കഴുത്തെ ചുറ്റി വലത്തെ കയ്യിൽ അത് ക്രോസ് ചെയ്യും. വലത്തെ കാലിൽ അത് ക്രോസ് ചെയ്താൽ അത് കഴുത്തിൽ കൂടെ ഒരു വളയം പോലെ ഇട്ടിട്ട് അത് ഇടത്തെ കയ്യെ കൊണ്ട് ക്രോസ് ചെയ്യും. അങ്ങനെയാണ് ആ കാലഘട്ടങ്ങളിൽ ഒരു കുറ്റവാളിയെ ചങ്ങല കൊണ്ട് ക്രോസ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവി പറയാം, ഇങ്ങനെ ചങ്ങലധാരിയായി കിടക്കുമ്പോഴും പൗലോസിൻ്റെ അകത്ത് വീണ ആ സമാധാനം ഉണ്ടല്ലോ, ആ ഉറങ്ങാൻ പറ്റിയ അവസരം ഇന്ന് രാവിലെ നിങ്ങൾ ചോദിച്ചു വാങ്ങുക. പരിശുദ്ധാത്മാവ് കൂടെയുണ്ടെങ്കിൽ പ്രതികൂലങ്ങൾക്കകത്ത് നിങ്ങൾ തളരുകയില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ പ്രതികൂലങ്ങൾക്കകത്ത് നിങ്ങൾ ക്ഷീണിക്കില്ല. പരിശുദ്ധാത്മാവ് കൂടെയുണ്ടെങ്കിൽ പ്രതികൂലങ്ങൾക്കകത്ത് നിങ്ങൾ തകർന്നു നശിച്ചും പോകുകയില്ല. ദൈവം നിങ്ങളെ ശക്തനാക്കും, നിങ്ങളെ സഹായിക്കും. ഇവിടെ ഇതാ പരിശുദ്ധാത്മ പറയുക, പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷൻ ആയി. എന്തായി? കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി. അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. അവർ പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി. എന്തിനാ വിലാപ്പുറത്ത് തട്ടിയേ? പത്രോസ് രണ്ട് കൈയും അങ്ങോട്ട് ചുരുട്ടി വെച്ച് ആ കൈയുടെ പത്തിക്ക് തല വെച്ച് നന്നായി കിടന്ന് ചുരുണ്ട് കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന പത്രോസിൻ്റെ വിലാപ്പുറത്ത് ദൂതൻ തട്ടി. എന്നിട്ട് പത്രോസിനോട് ദൂതൻ പറയുക, വേഗം എഴുന്നേൽക്കുക, വേഗം എഴുന്നേൽക്കുക. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി താമസിച്ചല്ല, വേഗത്തിലാണ്. അങ്ങനെ ദൂതൻ ഇറങ്ങി ചങ്ങലകൾ വേഗത്തിൽ അഴിക്കുന്ന പകലാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൂതൻ ഇറങ്ങി ചങ്ങലകൾ അഴിക്കുന്ന പകൽ, നിന്നെ ബന്ധിച്ച മേഖലകളിൽ, നിന്നെ ഒതുക്കിയ മണ്ഡലത്തിൽ, നിന്നെ തകർത്ത സാഹചര്യത്തിൽ ദൂതനെ ഇറക്കി ചങ്ങലകളെ പൊട്ടിക്കാൻ എൻ്റെ ദൈവം മതിയായവന വിശ്വസിക്കുന്നെങ്കിൽ പ്രാർത്ഥിച്ചു. എവിടെയോ നിങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. ഇന്ന് രാവിലെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന പോലെ ഗതി പിടിക്കാതെ നിവർന്നിൽക്കാൻ കഴിയാതെ ആ ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങുന്ന, അങ്ങോട്ടൊരു മുൻപോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ ചങ്ങലധാരികളെപ്പോലെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നിങ്ങൾ എഴുതിയിടുന്ന പ്രാർത്ഥനാ വിഷയം ഞാൻ ശക്തമായി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കും. ഈ ബന്ധനം നിങ്ങളെ വിട്ടു മാറിപ്പോകും. നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിയിടുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ബന്ധനങ്ങളെ അഴിക്കാൻ ദൂതനെ കർത്താവ് ഇറക്കും. ദൂതൻ ഇറങ്ങിയാൽ ഒരത്ഭുതം സംഭവിച്ചിരിക്കും. ദൂതൻ ഇറങ്ങിയാൽ കെട്ട് അഴിയും. ഇന്ന് രാവിലെ വിശ്വസിക്കുക, ദൂതനെ ഇറക്കി ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തും. ഒരു ഏഞ്ചൽ വിസിറ്റിംഗ് നിങ്ങളുടെ വീടിനകത്ത് കർത്താവ് ചെയ്യാൻ പോവാ. നിങ്ങളുടെ വീടിനകത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും നടന്ന് ചില മേഖലകളെ കർത്താവിൻ്റെ ദൂതൻ വെട്ടി നിരപ്പാക്കാൻ പോവുകയാണ്. നിങ്ങളെ നാളുകൾ കൊണ്ട് ബന്ധിച്ച, നിങ്ങളെ നാളുകൾ കൊണ്ട് തകർത്ത ദുഷ്ടശക്തിക്കകത്ത് നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് എന്നെ കാണിക്കുന്നു, ആൾത്താമസമില്ലാത്ത വീടിൻ്റെ മുറ്റം മുഴുവനും കാട് കയറി ആ വീട് കാണാൻ പറ്റാതെ ചെടികളും കൊമ്പുകളും വളർന്ന് പന്തലിച്ച് കിടന്ന് ആ വീട് ഒരു കാടിന് തുല്യമായി മാറിയതുപോലെ ആത്മാവിനെ കാണിക്കുന്നു. എന്നാൽ ഒരു രണ്ടു പേരെ നിർത്തി ആ വീട് ക്ലീൻ ചെയ്യുന്ന പോലെ, മുറ്റം ക്ലീൻ ചെയ്യുന്ന പോലെ, ആ കൊമ്പുകളും കമ്പുകളും ആ തൈകളും തടികളും വെട്ടി മാറ്റി ആ വീടിനെ സുരക്ഷിതമായ നിലയിൽ അതിനെ സേവ് ചെയ്യുന്നത് പോലെ, ആ മുറ്റം മുഴുവനും ക്ലിയർ ചെയ്യുന്ന പോലെ, ആരുടെയൊക്കെയോ വീടുകളിൽ ദൂതനെ ഇറക്കി ഏഞ്ചൽ വിസിറ്റിംഗ് ചെയ്ത് ഇത് ദൂതന്മാരിറങ്ങി വന്ന് നിൻ്റെ വീടിൻ്റെ അന്ധകാരത്തെ നീക്കുന്നു. ഹല്ലേലൂയ, നിൻ്റെ അന്ധകാരത്തെ നീക്കുന്നു, നിങ്ങളുടെ വീടിനകത്തെ അന്ധകാരത്തെ നീക്കുന്നു. ഇന്ന് പകൽ ആത്മാവി സ്തോത്രം ചെയ്യുക. നിങ്ങളുടെ വീടിനകത്ത് കാട് പിടിച്ചു കിടക്കുന്ന പോലെ ഇരുട്ടിൻ്റെ വ്യാപാരം അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഗതിയെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയെ, നിങ്ങളുടെ മക്കളുടെ ഭാവിയെ അടച്ചു വച്ചതിനെ ഇന്ന് പകൽ ദൂതനെ ഇറക്കി അവിടെ ഒരു ശുദ്ധീകരണം കർത്താവ് വരുത്തുന്നു. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ദാ ദൂതനിറങ്ങി വിലാപ്പുറത്ത് തട്ടി പത്രോസിനോട് വേഗത്തിൽ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ കരയൂ, വിശ്വസിക്കൂ, ദൈവസന്നിധി പ്രാർത്ഥിക്കൂ. വേഗത്തിൽ ദൈവം തൻ്റെ നീതി നിങ്ങളുടെ വീട്ടിൽ വെളിപ്പെടുത്താൻ പോവുകയാണ്. വേഗത്തിൽ നിൻ്റെ തലമുറയ്ക്കൊരു വഴി കർത്താവ് തുറക്കാൻ പോവുകയാണ്. വേഗത്തിൽ നിൻ്റെ കുടുംബത്തിൻ്റെ അന്ധകാരത്തെ കർത്താവ് പൂട്ടിക്കാൻ പോവുകയാണ്. വേഗത്തിൽ ഒരു അസാധാരണ ദൈവസാന്നിധ്യം കൊണ്ട് ദൈവം നിങ്ങളെ മറയ്ക്കാൻ പോവുകയാണ്. വേഗത്തിൽ അഭിഷേകത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾ പൊതിയപ്പെടാൻ പോവുകയാണ്. പ്രാപിച്ചോ? ആത്മാവി പ്രാപിച്ചോ? ചില ഡിപ്രഷൻ വരുത്തുന്ന ശക്തികൾ, ഡിപ്രഷൻ്റെ ഗുളി കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്നവർ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നു, വേഗത്തിൽ നിനക്കൊരു വിടുതൽ കർത്താവ് തരാൻ പോവുകയാണ്.
നിന്റെ മാനസിക നിലകളെ തെറ്റിക്കുന്ന, നിന്റെ സുബോധാവസ്ഥകളെ അബോധാവസ്ഥയാക്കുന്ന ദുഷ്ടശക്തികൾക്കകത്തു നിന്ന് നിങ്ങൾ പുറത്തു വരുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ സുബോധാവസ്ഥകളെ അബോധാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ചില ഡിപ്രഷൻ്റെ വ്യാപാരങ്ങളെ കർത്താവ് വേഗത്തിൽ സൗഖ്യമാക്കുന്നു എന്ന് ഇന്നത്തെ പ്രവചനത്തെ ഞാൻ വിളിച്ചു പറയുക. അങ്ങനെയുള്ളവർ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് ആമേൻ പറഞ്ഞോ. ഒരു വിടുതൽ കർത്താവ് ഇന്ന് പകൽ നിന്റെ മേൽ അയക്കാൻ പോവുകയാണ്. ഡിപ്രഷൻ ബാധിക്കുന്നവരെ കർത്താവ് വേഗത്തിൽ സൗഖ്യമാക്കാൻ പോകുന്നു. ആത്മമണ്ഡലത്തിൽ ഒരു ദൈവശക്തി വ്യാപരിക്കുക. ഇന്ന് പകൽ ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽക്കാലം അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ആ ദൂതിൻ്റെ മുമ്പിൽ ഒന്ന് ആരാധിച്ചോ, ആ ദൂതിൻ്റെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കുക, നിങ്ങളുടെ വേദന കർത്താവ് തുടയ്ക്കുക. ദൂതനെ ഇറക്കി ചങ്ങലകൾ പൊട്ടിച്ച് വേഗം അതിനെ അഴിച്ച്, ഓ നിന്റെ രണ്ട് ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന പോലെ നിങ്ങൾ കെട്ടിയിട്ടിരിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പറയുന്നു, ചങ്ങല കൊണ്ട് ഒരാനയുടെ കാലിൽ ചങ്ങലയിട്ട് അടുത്തുള്ള ഒരു വലിയ വൃക്ഷത്തെ കെട്ടിയിട്ടിരിക്കുന്ന പോലെ. അതുകൊണ്ട് ആനയ്ക്ക് എത്ര ശക്തിയുണ്ടെങ്കിലും മുമ്പോട്ട് പോകാൻ കഴിയാതെ ഈ ചങ്ങല ആനയെ ബന്ധിച്ചിട്ടിരിക്കുന്ന പോലെ, നിനക്കെത്ര ശക്തിയുണ്ടെങ്കിലും, നിനക്കെത്ര കഴിവുണ്ടെങ്കിലും, എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും, എത്ര നന്മയും പണവും ഉണ്ടെങ്കിലും, മുമ്പോട്ട് മൂവ് ചെയ്യാൻ കഴിയാതെ നിന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ പൈശാചിക കെട്ട് ഇന്ന് പകെ കർത്താവ് അഴിക്കുന്നു. ഇന്ന് പകെ കർത്താവ് അഴിക്കുന്നു. ആ പൈശാചിക കെട്ട് ഇന്ന് പകെ കർത്താവ് അഴിക്കുന്നു. വേഗത്തിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടട്ടെ. വേഗത്തിൽ ദൈവത്തിൻ്റെ അസാധാരണ ദൈവമഹത്വം വെളിപ്പെടട്ടെ. ഇന്ന് രാവിലെ ഏതോ ഒരു കെട്ട് കർത്താവ് നിങ്ങളുടെ വീടിനകത്തുനിന്ന് അഴിച്ചു മാറ്റുകയാണ്. ചങ്ങലക്കിട്ടിരിക്കുന്ന വിഷയങ്ങൾ, ചങ്ങലക്കിട്ടിരിക്കുന്ന ഒരു കാരണവശാലും ഇത് അഴിയരുതെന്ന് പറഞ്ഞ ചങ്ങലക്കിട്ടിരിക്കുന്നത് ഇന്ന് പകൽ അങ്ങനെ കെട്ടപ്പെട്ട ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് അഴിച്ചെടുക്കുന്ന പകലാണെന്ന് ആത്മാവി ഞാൻ ദൂത് പറയുകയാണ്. പെട്ടെന്ന് ദൈവത്തിൻ്റെ ദൂതനിറങ്ങാൻ പോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 12:7 വായിക്കുന്ന പോലെ, പെട്ടെന്ന് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടിയിട്ട് പറയുക, വേഗത്തിൽ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. വേഗത്തിൽ ഒരു അത്ഭുതം, വേഗത്തിൽ നിന്റെ കെട്ടുകളെ അഴിക്കുന്ന, വേഗത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്ന ഒരു പകലാണെന്ന് ആത്മാവ് പ്രവചിക്കാൻ പറയുന്നു. ഒന്നേറ്റെടുക്കുന്ന എത്ര പേരുണ്ട്? ആത്മാവ് പ്രവചിക്കാൻ പറയുന്നു, വേഗത്തിൽ നിന്റെ ഭവനത്തിൽ ഒരു വിടുതൽ കർത്താവ് അയക്കാൻ പോവുകയാണ്. നിൻ്റെ ഉറക്കത്തെ കെടുത്തുന്ന, നാളുകളായി നിൻ്റെ ഉറക്കത്തെ കെടുത്തുന്ന, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഹോറാമ സേഖരാധനാല ഷൈതൽ ഘടക പ്രൗഢവരാജ, ഇന്ന് പകൽ പ്രവചനയാത്മാവിൽ ഞാൻ ദൂതു പറയുകയാണ്. നിൻ്റെ ശാരീരിക മണ്ഡലത്തെ, നിങ്ങളുടെ ആത്മീയ മണ്ഡലത്തെ, നിങ്ങളുടെ കാലുകളെ, നിങ്ങളുടെ കുതികാലുകളെ ആമേ ഉറപ്പിക്കാതെ വേഗത്തിൽ ആമേൻ കെട്ടിയ ചില കെട്ടുകളെ വേഗത്തിൽ തന്നെ കർത്താവ് അഴിക്കുന്നു. ഇന്ന് രാവിലെ ആ ദൂത് നിങ്ങളേറ്റെടുക്കുക. ഇതൊരു പ്രവചനമാണ്. ഇപ്പോൾ ദൂതൻ ഇറങ്ങിയാൽ എന്തുണ്ട്? വിടുതലുണ്ട്. ദൂതൻ ഇറങ്ങിയാൽ കെട്ടഴിയും. ഒന്ന് പറഞ്ഞേ, ദൂതൻ ഇറങ്ങിയാൽ എന്ത് കെട്ട അഴിയും? ഒന്ന് പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞേ, ദൂതൻ ഇറങ്ങിയാൽ കെട്ടഴിയും. വിശ്വാസത്തോടത് പറഞ്ഞുകൊണ്ടിരിക്കുക, വിശ്വാസത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ദൂതൻ ഇറങ്ങുക കേട്ടോ. ദൂതൻ ഇറങ്ങുക. ദൂതൻ ഇറങ്ങിയാൽ നിങ്ങളുടെ കെട്ടഴിയും. ദൂതൻ ഇറങ്ങിയാൽ നിന്റെ കൊച്ചിൻ്റെ ബന്ധനം അഴിയും. ദൂതൻ ഇറങ്ങിയാൽ നിന്റെ പ്രയാസന്ധിയും അഴിച്ചു മാറ്റും. ദൂതൻ ഇറങ്ങിയാൽ ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഇനി ദൂതൻ്റെ പ്രത്യേകത എന്താ? വെളിപ്പാട് പുസ്തകം 18:1 വായിക്കുന്നു, ദൂതൻ അധികാരമുള്ളവനാണ്. ബൈബിൾ എടുത്ത് വായിക്കണം കേട്ടോ, എനിക്ക് വായിക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞുവിടാം. വെളിപ്പാട് പുസ്തകം 18:1, ദൂതൻ അധികാരമുള്ളവനാന്ന് പറയുന്നു. എല്ലാത്തിൻ്റെ മേൽ അധികാരമുള്ളവൻ. എബ്രായലകന് 1:14 സേവകാത്മാക്കളാണ് ദൂതൻ എന്ന് പറയുന്നു. ദൂതൻ ആരാണ്? സേവകാത്മാക്കളാണെന്ന് പറയുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6:22 ദൂതന്മാർ വായ അടയ്ക്കുന്നവനാന്ന് പറയുന്നു. ദാനിയേലിന് വേണ്ടി സിംഹത്തിൻ്റെ വായ അടച്ച ദൂതൻ. അപ്പം ദൂതന്മാർ അടുത്ത സ്വഭാവം എന്താ? വായ അടയ്ക്കുന്ന, ഇതിനെക്കെതിരെ പിളർന്നു വരുന്ന വാകളെ അടയ്ക്കുന്നവനാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ. ഉൽപ്പത്തി പുസ്തകം 19:5 ബലപ്പെടുത്തുന്നവനാണ് ദൂതൻ, ബലപ്പെടുത്തുന്നവൻ. അപ്പം 5 ദൂതന്മാരുടെ സ്വഭാവങ്ങൾ അവിടെ കാണുന്നുണ്ട്. ആ വാക്യം നിങ്ങൾ എടുത്ത് വായിക്കണം. ഇന്ന് രാവിലെ പരിശുദ്ധാത്മ പറയുക, ഈ ദൂതൻ ഇറങ്ങിയാൽ നിങ്ങൾ ബലപ്പെടും. ഈ ദൂതൻ ഇറങ്ങിയാൽ ചിലതിൻ്റെ വായ അടയ്ക്കും. ഈ ദൂതൻ ഇറങ്ങിയാൽ സേവകാത്മാക്കളുടെ പ്രവൃത്തി അവർ ചെയ്യും. ഈ ദൂതൻ ഇറങ്ങിയാൽ അധികാരത്തോടെ ചില വിടുതലുകൾ അയക്കും.
വിശ്വസിക്ക എത്ര പേരുണ്ട്? അങ്ങനെയെങ്കിൽ നിന്റെ ഉറക്കത്തെ കെടുത്തിയ വിഷയത്തിൻ്റെ മേൽ ദൂതൻ ഇറങ്ങാൻ പോവുകയാണ്. എത്ര ആഗ്രഹിക്കുന്നു എൻ്റെ വിഷയത്തിൽ ദൂതൻ ഇറങ്ങണമെന്ന്, എൻ്റെ വിഷയത്തിൽ ദൂതൻ ഇറങ്ങി ഒരു പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന്. നാളുകൾ കൊണ്ട് എൻ്റെ മുമ്പിൽ വാവിളർന്ന് നിൽക്കുന്ന സിംഹത്തെപ്പോലെ നിൽക്കുന്ന ശക്തിയുടെ വായ അടയ്ക്കാൻ ഒരു ദൂതനെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഒരു ദൂതൻ ഇറങ്ങി വിടുതൽ തരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് നമ്മൾ പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് ആരോടോ ദൂത് പറയുകയാ, ദൂതനെ ഇറക്കി നിന്റെ വീട്ടിൽ ഒരത്ഭുതം കർത്താവ് ചെയ്യാൻ പോകുക. എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ആത്മാവ് കണ്ണടയ്ക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു ഫാമിലിയുണ്ട്, മോൻസി സക്കറിയ എന്ന് പറയുന്ന സഹോദരൻ, ബിൻസി മോൻസി എന്ന് പറയുന്ന സഹോദരി. അവരുടെ കുടുംബജീവിതത്തിൽ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു പെൺകുഞ്ഞിനെ ഇന്നലെ ദൈവർക്ക് ദാനം കൊടുത്തു. അതിൻ്റെ സന്തോഷത്തിൽ കഴിഞ്ഞ 6 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലായിരുന്നു, എന്നാൽ ഇന്നലെ കർത്താവ് അവർക്കൊരു പെൺകുഞ്ഞിനെ കൊടുത്തു. അതിൻ്റെ സന്തോഷമായി ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ആ സഹോദരൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു വാക്ക് പ്രാർത്ഥിച്ച്, പരിശുദ്ധ കർത്താവേ, നൽകിയ നല്ല കുഞ്ഞിനായി സ്തോത്രം. ആ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണം. 6 വർഷത്തിന് ശേഷം ദൈവം കൊടുത്ത പെൺകുഞ്ഞിനെ അനുഗ്രഹിക്കണം. അതിൻ്റെ വളർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരൻ്റെ കുടുംബം കർത്താവെ അനുഗ്രഹമാകണം. ആ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കണം. ആവശ്യമായ നല്ല ഹെൽത്ത് കർത്താവ് കൊടുക്കണം. ഗ്രേസ് ടിവിയുടെ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരും ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ പ്രിയ കുടുംബത്തെ, ആ കുഞ്ഞിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് മകൾ വിശ്വസിക്കൂ, ദൂതൻ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നതിൽ പ്രാർത്ഥിച്ചു തുടങ്ങും. ഒരു ദൈവ പദ്ധതി വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതിൽ പ്രാർത്ഥിച്ചു തുടങ്ങും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. പരിശുദ്ധ കർത്താവേ, ദൂതനെ ഇറക്കി ഈ ജനത്തെ വിടുവിക്കണേ. ദൂതനെ ഇറക്കി ദൈവത്തിൻ്റെ കരുതൽ ഇവരുടെ മേലെ ഉണ്ടാകണമേ. ഇന്ന് മകൾ പിശാചിൻ്റെ സകല കെട്ടുകൾ, പൈശാചിക മണ്ഡലങ്ങൾ, ആമെ പോരാട്ടങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഭയങ്കര വിസിറ്റേഷൻ അവരുടെ ഭവനത്തിനകത്ത് സംഭവിക്കട്ടെ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ദൂതനിറങ്ങി അധികാരത്തിൻ്റെ പ്രവൃത്തി ചെയ്യട്ടെ, സേവകാത്മാക്കളുടെ പ്രവൃത്തി ചെയ്യട്ടെ, ചിലതിൻ്റെ വായ അടയ്ക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ കർത്താവെ. അവിടുത്തെ ദൂതനിറങ്ങി പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി വേഗത്തിൽ അവൻ്റെ കെട്ടഴിച്ചതുപോലെ ഇന്ന് പകൽക്കാലം വേഗത്തിൽ ഇവരുടെ കെട്ടഴിയട്ടെ. ഇവരുടെ മൈൻഡിനെ കെട്ടിയ, ബുദ്ധിയെ കെട്ടിയ, സാമ്പത്തികത്തെ കെട്ടിയ, ആരോഗ്യത്തെ കെട്ടിയ, ശുശ്രൂഷയെ കെട്ടിയ, പ്രാർത്ഥനാ ജീവിതത്തെ കെട്ടിയ എല്ലാ കെട്ടുകളെയും നസ്രേനാ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു വിടുതൽ ഇന്ന് പകൽക്കാലം കർത്താവ് ചെയ്യണം. ദൈവകരങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്പോൺസർ ചെയ്ത സഹോദരനെയും കുടുംബത്തെയും ദൈവകരങ്ങൾ ഒരിക്കൽ കൂടെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ അയക്കട്ടെ. വേഗത്തിൽ നിങ്ങളുടെ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ. വലിയ നന്മകൾ ക്രിസ്തുവിൽ നിന്ന് പ്രാപിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ രാവിലെ 6 മണിക്ക് മറ്റൊരു സന്ദേശവുമായി നമുക്കൊരുമിച്ച് ആമേൻ പങ്കുകൊള്ളാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവുമുള്ള മീറ്റിങ്ങുകളിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ചർച്ച് ഓഫ് ഗോഡ് ഇൻ ഇന്ത്യ, ഗ്രേസ് മിഷൻ സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലും ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്രമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.